ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രക്കിംഗ് ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്നത് ഒരു കിടിലൻ വെള്ളച്ചാട്ടമാണ്. ടിപ്പുസുൽത്താൻ പാലക്കാട് നിന്ന് മലബാറിലേക്കുള്ള പടയോട്ട സമയങ്ങളിൽ ഒളിത്താവളമായി താമസിച്ചിരുന്ന ഒരു ഇടമാണ്. പറയുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നമുക്ക് ആ ഇടം ഒന്ന് പോയി നോക്കാം. അവിടുത്തെ പ്രകൃതി സൗന്ദര്യവും കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, നമുക്കിവിടെ കുറച്ച് ആൾക്കാർ നടന്നു വരുന്നുണ്ട്. നമുക്ക് അവരോട് ചില അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇതിന് മുകളിൽ എന്താണ് ഉള്ളത്? അതായത് ടിപ്പു സുൽത്താന്റെ ഒളിത്താവള ആണെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇതിന്റെ മുകളിൽ എന്തൊക്കെ അതിനുള്ള അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ? അവിടെ പറഞ്ഞപ്പോ ഒരു വെള്ളച്ചാട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് കുറച്ചും കയറിപ്പോ 2 തട്ടായിട്ട് വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പൊ അതിന്റെ അടിയിലത്തെ തട്ടിലാണ് ഒരു ഗുഹ എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ മേലെ ചെന്നാൽ നമുക്കൊരു പാറമ കുറച്ച് അടയാളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ കാണാൻ പറ്റുമെന്ന് അറിയില്ല. കുറെ മുമ്പ് ഞാൻ ചെറുപ്പത്തിലൊക്കെ ആയെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഫുള്ള് ചെങ്കല്ലിന്റെ കോറി ഇതൊക്കെ ആയതുകൊണ്ട്. എടുത്തു പോയോ? ചെങ്കല് വെട്ടിയിട്ട് പോയിട്ടുണ്ടാകാനൊരു സാധ്യത. ടിപ്പു സുൽത്താന്റെ കോട്ട എന്നാണല്ലോ പറയുന്നത്. കോട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? കോട്ട പറഞ്ഞ ഒരു ഗുഹയാണത്. ഗുഹ ടിപ്പുവിന്റെ ഒളിത്താവളമാണ്. അതായത് നാച്ചുറലായിട്ട് പാറക്കെട്ടിലുള്ള ഒരു ഗുഹ. അതെ, അത് അങ്ങനെയാണ് പറയപ്പെടുന്നത്. പാലൂർ കോട്ട അങ്ങനെ പേര് വരാനുള്ള കാരണം എന്താ? ഈ ഗുഹ ഇതൊക്കെയാണ് അതിന്റെ പേര് വരാൻ കാരണം. പാലൂർ കോട്ട ഒരുപാട് കണ്ടുവരികയാണല്ലേ? ഓക്കെ, ശരി. ഏകദേശം 500 അടിയോളം ഉയരത്തിൽ നിന്നും പാറക്കെട്ടുകളിലൂടെ വെള്ളം ഒഴുകുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ജൂൺ ജൂലൈ മാസത്തെ ശക്തമായ മഴയിലാണ് ഇതിന്റെ പൂർണ്ണ രൂപം ദൃശ്യമാകുന്നത്. അങ്ങനെ ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി നവംബർ മാസത്തോടെ കുറഞ്ഞു വരും. മുകളിലെ ഒരു തടാകമെന്നോ കുളമെന്നോ വിശേഷിപ്പിക്കാവുന്ന സ്ഥലത്ത് നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം ഏകദേശം 6 ആൾ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കും. പിന്നെ കുറച്ചു ദൂരം നിരപ്പായി സഞ്ചരിച്ച് പിന്നെയും ചെറിയ തട്ടായി മാറി 2 ആൾ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്നു. പിന്നീട് ഈ ചാലിലൂടെ ഒഴുകി തോട്ടിച്ചെന്ന് പതിക്കുകയും ചെയ്യുന്നു. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയെയും ഈ സ്ഥലം ആകർഷിക്കും. വിവിധ തരത്തിലുള്ള പൂമ്പാറ്റകളും പക്ഷികളും കാണുന്ന ഇവിടം ഫോട്ടോഗ്രാഫർമാർ ഏറെ ഇഷ്ടപ്പെടുന്നു. പട്ടാമ്പിയിൽ നിന്ന് പുലാമന്തോൾ വഴി പടപ്പറമ്പ് എന്ന സ്ഥലത്തു നിന്ന് കടുങ്ങപുരത്തെത്തി ഏകദേശം 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴെ ഭാഗത്ത് എത്തിച്ചേരാം. പാലൂർ കോട്ട എന്ന് കേൾക്കുമ്പോൾ പലർക്കും തോന്നാം പണ്ട് രാജാക്കന്മാർ ഉണ്ടായിരുന്ന വല്ല കോട്ടയോ മറ്റോ ആണോ എന്ന്. ഇതിന് പാലൂർ കോട്ട അല്ലെങ്കിൽ ഗുഹ എന്ന പേര് വന്നതിന് പിന്നിലൊരു കഥയുണ്ട്. ടിപ്പു സുൽത്താൻ പാലക്കാട് നിന്ന് മലബാറിലേക്കുള്ള പടയോട്ട കാലങ്ങളിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഒളിച്ചു താമസിച്ച സ്ഥലമായിട്ടാണ് പാലൂർ കോട്ട അല്ലെങ്കിൽ ഗുഹയെ കണക്കാക്കുന്നത്. ഇതാണ് ഗുഹ. ഈ ഗുഹയുടെ പകുതി മുക്കാൽ ഭാഗവും മണ്ണിടിഞ്ഞ് പോയിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കി അവശേഷിക്കുന്നത് ഈ ഗുഹയുടെ മുഖം മാത്രമാണ്. ഈ ഗുഹാമുഖം മാത്രമാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് എൻട്രി ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ഇതിന്റെ ഉള്ളിൽ പോകാൻ പറ്റുള്ളൂ. ഭയങ്കര നീരൂറമാണ്. പച്ചപ്പ് നിറഞ്ഞ പ്രദേശത്തിന് നടുവിലൂടെ പാറക്കൂട്ടങ്ങളിൽ തട്ടിച്ചിതറി അലയായി പതഞ്ഞൊഴുകുന്ന കാട്ടരുവിയുടെ സംഗീതത്തിലഴിഞ്ഞ പ്രകൃതിയുടെ സൗന്ദര്യം ആവോളം ആസ്വദിക്കുവാൻ ഈ ഒഴുകിയെത്തുന്ന വെള്ളച്ചാട്ടത്തെ എത്ര നോക്കി നിന്നാലും മതിവരില്ല. ഈ വെള്ളച്ചാട്ടം നോക്കി നിൽക്കുന്നവർ തൊട്ടടുത്ത നിമിഷം അതിനരികിലെത്തും. ആർത്തുല്ലസിക്കുവാൻ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപോലെ പ്രകൃതി സൗന്ദര്യത്തിൽ അലിഞ്ഞു ചേരും. ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ ഒരു കുളമുണ്ട്. ഒരു വലിയ കുളമാണ്. നമുക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഇതാണ് വഴി. കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ച വഴിയാണ്. എന്താ പറയാനുള്ളത്? അടിപൊളി. തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സ്ഥലം എക്സ്പെക്ട് ചെയ്യുന്നില്ല. എന്തായാലും തീർച്ചയായും ഡേഞ്ചർ അല്ലേ? ഡേഞ്ചറാണ്. അപ്പോൾ അത്രയും സൂക്ഷിച്ച് നമ്മൾ വരണം. നമ്മളിങ്ങനെ എറണാകുളത്തൊക്കെ പോണതാണ്. അതല്ലേ? അവിടെയൊക്കെ ഓക്കെ ഓക്കെ, താങ്ക് യു. ഈ പാറകൾ കയറി വേണം നമുക്ക് കുളത്തിൻ്റെ അടുത്ത് പോകാൻ. അത്യാവശ്യം ഹൈറ്റുള്ള ഒരു ഏരിയയാണ്. സൂപ്പർ വെള്ളച്ചാട്ടമാണ്. അതാണ് അവിടെ ഉണ്ടല്ലോ. കയ്യൊക്കെ പോയിട്ട് ഇത് വളരെ ഡേഞ്ചറായ ഒരു സ്ഥലമാണ്. അതായത് മഴക്കാലമാവുന്ന സമയത്ത് നല്ല വഴുക്കലുണ്ടായിരിക്കും. സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മൾ നേരെ താഴേക്കാൻ പോകും. ഭയങ്കര ആഴമാണ്, ഒരു പിടുത്തം കിട്ടില്ല. മരണം വരെ സംഭവിക്കാവുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ തീർത്തും നിങ്ങൾ സൂക്ഷിച്ച് വരണം ഇങ്ങോട്ട്. പാലക്കാട് നിന്നും മലബാറിലേക്കുള്ള ടിപ്പു സുൽത്താന്റെ യാത്രക്കിടയിൽ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി അദ്ദേഹം പാലൂർ കോട്ടയിൽ ഒളിച്ചു താമസിച്ചു എന്നാണ് ഐതിഹ്യം. പാലൂർ കോട്ട വെള്ളച്ചാട്ടത്തിന്റെ മുകളിലൂടെ നോക്കിയാൽ കിലോമീറ്ററുകളോളം ദൂരെ വരുന്ന ശത്രുക്കളെ കാണാൻ കഴിയും. ആക്രമിക്കാൻ വരുന്നവർക്ക് അത്ര പെട്ടെന്നൊന്നും ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലെത്താൻ കഴിയില്ല എന്നതും വാസ്തവം. ഇത് മനസ്സിലാക്കിയിട്ടാണ് ടിപ്പു സുൽത്താൻ ഈ സ്ഥലം തന്നെ ഒളിത്താവളമാക്കി തിരഞ്ഞെടുക്കാൻ കാരണവും. എന്നാൽ അതിന്റെ യാതൊരു അവശേഷിപ്പുകളും ഇന്ന് ബാക്കിയില്ല ഈ വെള്ളച്ചാട്ടം ഒഴികെ. മാലാപറമ്പ് പാലച്ചോട് വഴി സഞ്ചരിച്ച പാലൂർ കോട്ട വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്ത് എത്താം. അവിടെ നിന്ന് വഴുക്കലും പായലും നിറഞ്ഞ പാറകളിലൂടെ പിടിച്ചിറങ്ങാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതിന്റെ താഴ്ഭാഗത്തെത്താം. ഇവിടെ ഒരു വലിയ ജലാശയമുണ്ട്. ഈ ജലാശയത്തിൽ നിന്നാണ് നമ്മൾ ഇതുവരെ കണ്ട ആ കിടിലൻ വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവം. കണ്ടില്ലേ? അത്യാവശ്യം വലിയൊരു കുളമാണ്. കുളമാണോ അല്ലെങ്കിൽ ക്വാറിയാണോ എന്ന് അറിയില്ല, വലുതാണ്. ഇതെന്നാണ് ആ ഉത്ഭവം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.